എച്ച് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മൾ പുറകെ കാണുന്നത് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്ത നമ്മുടെ കിളിക്കൂടാണ്. അപ്പം അതിൻ്റെ കുറച്ചുകൂടെ വർക്ക് പെൻഡിങ് ഉണ്ടായിരുന്നു. അന്ന് നമ്മൾ ഒരു സ്റ്റാൻഡ് സെറ്റ് ചെയ്തായിരുന്നു, അതിന് കുറച്ച് വിലക്കുറവുണ്ട്. അപ്പോൾ നമ്മളത് ഇന്ന് ടൈറ്റ് ആക്കാൻ പോവാണ്. നമ്മൾ ഓൾറെഡി ഇതിനകത്ത് പ്രൈമറൊക്കെ അടിച്ച് സെറ്റ് ചെയ്താണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പുതിയ ബേഡ്സിനെ ഇടുന്നതെന്ന് വെച്ചാൽ ഫിഞ്ചസിനെയാണ് ഇടുന്നത്, ചെറിയ ഫിഞ്ചസിന്. അപ്പോൾ ആ ഒരു വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മൾ ഇന്ന് കഴിഞ്ഞ ദിവസം സെറ്റ് ചെയ്ത ആ ഒരു സ്റ്റാൻഡ്. ഇത് മേശയുടെ സ്റ്റാൻഡായിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഇതിൻ്റെ പാർട്ട് 1 കാണാത്തവരൊന്ന് വെച്ച് കണ്ടേക്കാം. അതിനകത്ത് പറയുന്നുണ്ട് ഈ ഒരു കൂട് ഉണ്ടാക്കിയിരിക്കുന്ന, അതുപോലെ ഈ ഒരു സ്റ്റാൻഡിനെ കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് കുറച്ചുകൂടി ബലമാക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു ഗേജുള്ള പൈപ്പാണ് ഇത് നമ്മൾ ഈ ഒരു സൈഡിലും അതുപോലെ തന്നെ ആ ഒരു സൈഡിൽ വെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഇത് ഇവിടെ കൂടെ ഒരു സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ സ്ട്രെങ്ത് ഉണ്ടാവും ഈ ഒരു ഫ്രെയിമിന്. വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫ്രെയിം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പ്രൈമർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുരുമ്പായിരിക്കേണ്ട പ്രൈമർ അടിക്കുകയാണ്. പിന്നെ ബാക്കി അതിനകത്ത് കുറച്ച് ആ കൂടിനകത്തും കുറച്ചുകൂടെ പ്രൈമർ അടിക്കുന്നുണ്ട്. നമ്മൾ പെയിൻറ്റിങ് ഏകദേശം തീർന്നിട്ടുണ്ട്. പെയിൻറ്റിങ് വെൽഡിങ് വർക്കെല്ലാം തീർന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ആ ഒരു കൂടിലോട്ടങ്ങ് വെച്ചാൽ മാത്രം മതി. നമ്മുടെ സ്റ്റാൻഡൊക്കെ ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റാൻഡ് നമ്മൾ കിളിക്കൂടിലാക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കേബിൾ ടൈ വെച്ചിട്ടാണ് ടൈറ്റ് ചെയ്യുന്നത്. ചെറിയ കേബിൾ ടൈ അല്ല, നല്ല സ്ട്രെങ്ത് ഉള്ള കേബിൾ ടൈ തന്നെ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇനി ഇടയ്ക്ക് വല്ല സ്റ്റാൻഡ് അഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേബിൾ ടൈ ഒന്ന് റിമൂവ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ കിളികളെ ഇടുന്നതിന് മുമ്പ് അതിനകത്ത് കുറച്ച് ഫുഡിൻ്റെ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ കുറച്ച് ക്യാനുകൾ വെക്കുന്നുണ്ട്. ചെറിയ ബോട്ടിലുകൾ വെക്കാനുള്ള സെറ്റപ്പ് ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഊഞ്ഞാലിനുള്ളതും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ടൗണിലൊരു കടയിൽ നിന്ന് നമുക്ക് പോയി പർച്ചേസ് ചെയ്യാനുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് കിളികളെ ഇടത്തുള്ളൂ. നമ്മൾ ആ പ്രൊഡക്റ്റുകളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അതിനകത്ത് അകത്ത് വെക്കാൻ പറ്റിയ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ഇത് ഒരു ബോട്ടിൽ അറ്റാച്ച് ചെയ്യുന്ന ഒരു സാധനമാണ്. ഇപ്പോൾ നമ്മൾ വെള്ളത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇത് ബോട്ടിൽ നമ്മൾ വെള്ളം നിറച്ചിട്ട് ഇതിനകത്തോട്ട് ത്രെഡ് തിരിച്ച് വെക്കണം. അപ്പം ഇത് തീരുന്നതനുസരിച്ച് ആ വെള്ളം ഓട്ടോമാറ്റിക്കായിട്ട് ഫില്ലായിക്കോളും. അതിനുള്ള ഒരു ടൂളാണ്. ഇതിനൊന്നും വലിയ റേറ്റ് വരുന്നില്ല. ഒരു 20 രൂപ 10 20 രൂപയൊക്കെ റേറ്റ് ഏത് പെറ്റ് ഷോപ്പിൽ ഇത് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ ഉള്ള ഐറ്റമാണ് ഇത് ഫുഡിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ആ സെയിം വെള്ളത്തിന് വരെ ഫുഡ് നിറച്ചിട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ അത് കൊത്തി തീരുന്നതനുസരിച്ച് പുതിയ ഫുഡ് നിറഞ്ഞു വന്നുള്ളൂ ഓട്ടോമാറ്റിക്കായി. ഇതും വെള്ളം ഫുഡും ഒക്കെ വേണം നിറച്ച് വെക്കാം. വെള്ളത്തിനാണ് കൂടുതൽ ഉപയോഗിക്കാറ്. കുറച്ചുകൂടെയൊക്കെ ക്വാണ്ടിറ്റിയിൽ വെള്ളം വേണമെങ്കിൽ ഇതിൽ നമുക്ക് ഫില്ല് ചെയ്ത് വെക്കാൻ പറ്റും. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു കണവയെന്ന് പറയുന്ന മീനിൻ്റെ നാക്കാണ്. ഇതൊക്കെ നമുക്ക് പെറ്റ് ഷോപ്പിൽ നമുക്ക് കിട്ടുന്നതാണ് ഈ ഒരു ഐറ്റം.
ഈ ഒരു ബെഡ് ഷോപ്പിൽ കിട്ടുന്നത് ഇതെന്താണ് ഉപയോഗം എന്ന് പറഞ്ഞാൽ ഇത് കാൽസ്യം കണ്ടന്റ് കൂടുതലുള്ള ഐറ്റമാണ്. അപ്പം നമുക്ക് ലവ് ബേർഡ്സ് അല്ലെങ്കിൽ ഫിഞ്ചസ് ഒക്കെ മുട്ടയിടുമ്പോൾ അതിൻ്റെ തോടിന് കട്ടി കിട്ടണമെങ്കിൽ നമുക്ക് ആ ഒരു കാൽസ്യം കണ്ടന്റ് കൂടുതൽ വേണം. ഇതൊന്നും വലിയ റേറ്റ് ഇതിനൊന്നും വരത്തില്ല. ഇത് നമുക്ക് ജസ്റ്റ് ആ ഒരു ഗ്രില്ലേൽ മെഷയിൽ ജസ്റ്റ് തൂക്കിയിട്ടാൽ മതി. അപ്പോൾ അതൊന്ന് കൊത്തി കൊത്തി തിന്നോളും. അങ്ങനെ നമുക്ക് ബേഡ്സിൻ്റെ കുറച്ചുകൂടെയൊക്കെ ആ ഒരു ഹെൽത്തി ലൈഫിന് വേണ്ടി ഇത് സഹായിക്കും. പിന്നെ നമ്മൾ ഈ ഒരു ഊഞ്ഞാലൂടെ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ സെപ്പറേറ്റ് ഒരു ചെങ്ങല സ്ക്രാപ്പിൽ നോക്കി കുറച്ച് ചങ്ങല കിട്ടിയോണ്ട് അങ്ങനെ എടുത്തിട്ടേക്കുന്നതാണ്. ഇത് നമ്മൾ അവിടെ കൊടുത്തിട്ട് കഴിഞ്ഞാൽ അതിന് വന്ന് ആടാനൊക്കെ ഉള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ഓൾറെഡി നമ്മൾ കമ്പി വെച്ചിട്ടുണ്ട് ഒന്ന് ഇരിക്കാനൊക്കെ ഉള്ള. അപ്പോൾ ഇതുകൂടെ ജസ്റ്റ് ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടി ഇതുകൂടെ വെച്ചിട്ടുണ്ട്. നമ്മൾ ഡ്രില്ല് ചെയ്തിട്ടാണ് വെക്കുന്നത്. മുകളിൽ ആ ഒരു ഹോള് ഡ്രില്ല് ചെയ്തിട്ട് സ്ക്രൂ എല്ലാം വെച്ചിട്ട് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഡ്രില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. സെൽഫ് സ്ക്രൂ തന്നെ വെച്ചിട്ടാണ് നമ്മൾ ഡ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറണം, അല്ലെങ്കിൽ പുറത്തുനിന്ന് കൈ എത്താൻ പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഉള്ളിലോട്ട് തലയിട്ടിട്ടാണ് നമ്മൾ ഡ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഓക്കെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ 3 എണ്ണമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ 3 ഗ്യാപ്പിലായിട്ട് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. കൂടെ ജസ്റ്റ് ഒന്ന് കൊളുത്തി കൊടുത്താൽ മതി. ഇത് ഒരു ഏകദേശം ഫ്രണ്ടിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കിളികൾ വന്ന് കഴിക്കുമ്പോൾ നമുക്കത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഇതിലായിട്ട് കൊടുത്തത്. പിന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഷീറ്റിൽ കുറച്ച് ഇങ്ങോട്ട് തള്ളലുണ്ട്. അപ്പോൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ വേറെ ഗുണമെന്ന് പറയാൻ എറിച്ചില്ല. അതായത് മഴ പെയ്യുമ്പോൾ ഒന്നും അധികം അതിനകത്തോട്ട് ഈർപ്പം തട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് തന്നെയായിട്ട് വെച്ചേക്കുന്നത്. ഇത് തേനയാണ് ഉപയോഗിക്കുന്നത് ഇതിനു വേണ്ടി. തേന ഇപ്പോൾ നമ്മൾ ഫുള്ള് നിറച്ചില്ല. കാരണം എന്ന് വെച്ചാൽ ആകെ കുറച്ച് കിളികളെ നമ്മൾ ഇടുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പിന്നെ ആണെങ്കിലും ഈ ഊരിട്ട് നിറയ്ക്കാന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോൾ കുറച്ച് നിറച്ചിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് ഈ ഒരു ഫുഡിൽ തിരിച്ചു വെക്കും. ഓക്കെ, ടൈറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് അവിടെ ആ കേബിൾ ടൈയുടെ ഇടയിൽ കൂടെ ഇട്ട് കൊടുത്താൽ മാത്രം മതി. കേബിൾ ടൈ കൊടുക്കുമ്പോൾ ഒരുപാട് ടൈറ്റ് ആക്കുന്നില്ല. കാരണം നമുക്കിത് തീർന്നു കഴിയുമ്പോൾ റീഫിൽ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഊരി എടുക്കേണ്ടതാണ്. അപ്പം ജസ്റ്റ് ഒരു ടൈറ്റായി കൊടുക്കുന്നുള്ളൂ. ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് ആ ഒരു വെള്ളത്തിൻ്റെ ക്യാനൂടെ ഇവിടെ കേബിൾ ടൈ ഉപയോഗിച്ച് സെറ്റ് ചെയ്തെടുക്കുകയാണ്. ആ സെയിം മെത്തേഡിൽ തന്നെ നമ്മളിവിടെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കമത്തുന്നതനുസരിച്ച് ആ ഒരു ലെവലിൽ മാത്രമേ ഇനി വെള്ളം ഇതിനകത്തോട്ട് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ കിളിക്ക് വേണ്ട എല്ലാം നമുക്ക് ഉള്ളിൽ വെച്ചിട്ടുണ്ട്. വെള്ളത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്, ഫുഡും വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ആ ഒരു കണവനാക്കും വെച്ചിട്ടുണ്ട് കാൽസ്യത്തിന് വേണ്ടി. നമ്മുടെ കൂടിൻ്റെ ഫുള്ള് കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ കിളികളെ അതിനകത്തോട്ട് ഇടാം. ഫിഞ്ചസിനെയാണ് ഇടുന്നത്, അതുകൊണ്ട് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഇനിയിപ്പോൾ നമുക്ക് കാണാം. ഇപ്പോൾ പനിക്കൂർക്കാണ് നമ്മൾ എടുത്തേക്കുന്നത്. എന്തെങ്കിലുമൊക്കെ പച്ചില മരുന്നൊക്കെ പച്ചിലേക്ക് അതിന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ മഴക്കാലം കൂടെ അല്ല. അപ്പോൾ നമ്മൾ കുറച്ച് പനിക്കൂർക്ക നമ്മുടെ ഇവിടെ മുറ്റത്തുനിന്ന് പറിച്ചിട്ടുണ്ട്. അത് നമുക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്ന് വിശ്വസിക്കുന്നു, ഈ ഒരു കൂടിന്റെ വീഡിയോ. അപ്പം നമ്മളിത് ചെയ്തേക്കെന്ന് വെച്ചാൽ ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു കൂട് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതിൽ ഒരുപാട് തെറ്റുണ്ടാവും. അതുപോലെ തന്നെ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്ത് നല്ല കാര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഇതിന്റെ ഒരു അഭിപ്രായം കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം.